മയങ്ങിക്കിടന്ന ഞാൻ വഴിമുടക്കാൻ വരുമെന്ന് കരുതിയില്ല അല്ലേ? ക്ഷമിക്കൂ റാണി, ഞാൻ പറയുന്ന ദയവായി കേൾക്കൂ. വേണ്ട, നിന്റെ വാക്കുകൾ ഇനി എന്നെ മോഹിപ്പിക്കുമെന്ന് കരുതണ്ട. നന്ദികെട്ട മനുഷ്യ, നിന്റെ ഒരു കടക്കൻ മനയ്ക്കും പുഞ്ചിരിക്കും വേണ്ടി ഈ നാഗലോകം തന്നെ നിന്റെ കാൽക്കൽ ഞാൻ കാഴ്ചവെക്കുമായിരുന്നു. റാണി, എന്നോട് ക്ഷമിക്കൂ. ഞാനൊരു തെറ്റ് ചെയ്തു പോയി. നീയല്ല, ഞാനാണ് തെറ്റ് ചെയ്തത്. ഇന്ന് വരെ മോഹത്തിന് അടിമപ്പെട്ടിട്ടില്ലാത്ത ഞാൻ നിന്റെ സൗകുമാര്യത്തിൽ ഭ്രമിച്ചുപോയി. കളങ്കമില്ലാത്ത മനുഷ്യനെന്ന് കരുതി എന്റെ ശയ്യാഗ്രഹത്തിൽ ഞാൻ നിന്നെ കിടത്തി. ഈ കൈകൊണ്ട് നിനക്ക് ഫലമൂലങ്ങളും മതിനെയും ഞാൻ പകർന്നു തന്നു. എനിക്കുള്ളതെല്ലാം നിന്റെ കാലത്തിൽ ഞാൻ അടിയറ വയ്ക്കാൻ കൊതിച്ചു. പക്ഷേ നീ എന്നെ വഞ്ചിച്ചു. അതിനുള്ള ശിക്ഷ നീ അനുഭവിച്ചേ തീരൂ. എന്റെ ജീവൻ എടുത്താലും ഈ നാഗമാണിക്യവുമായി പോയി വരാൻ ദേവദത്തിനെങ്കിലും അനുവദിക്കണം. സാധ്യമല്ല, സാധ്യമല്ല. വിശ്വാസവഞ്ചകനായ നരാധമ, എന്റെ കിരീടത്തിൽ നിന്ന് നാഗമാണിക്യം മോഷ്ടിച്ച നിനക്കുള്ള ശിക്ഷ എന്തെന്ന് കേൾക്കൂ. റാണി, എന്റെ ഉൾത്തടമുലച്ച നിന്റെ രൂപലാവണ്യം നശിച്ച് നീ പ്രാകൃത രൂപനായി മാറുന്നത് കാണും. ഏത് പുരുഷത്വമാണോ ഈ സ്ത്രീചിത്തത്തെ ഭ്രമിപ്പിച്ചത്, ആ സൗന്ദര്യം അടിമുടി നശിക്കുന്നത് കാണും. മാസ്മരിക ശക്തിയുള്ള നിന്റെ കണ്ണുകളുടെ ആകർഷണീയത അണയട്ടെ. മനോഹരമായ നിന്റെ നീണ്ട നാസിക വക്രിച്ച് വികൃതമായി തീരട്ടെ. മുല്ലപ്പൂ മുട്ടുകൾ പോലെ മനോഹരമായ നിന്റെ പല്ലുകൾ നീണ്ട് നിറം മങ്ങി പ്രാകൃതമായി തീരട്ടെ. കറുത്ത് ചുരുണ്ട് തിരമാലകൾ പോലെ കാണപ്പെടുന്ന നിന്റെ മുടി രാക്ഷസരൂപം പ്രാപിക്കട്ടെ. ഏതൊരു യുവതിയും തലചായ്ക്കാൻ കൊതിക്കുന്ന നിന്റെ മാറിടം വളഞ്ഞ് നീ കൂനനായി തീരട്ടെ. നിന്റെ ഉടയാടകൾ ഭിക്ഷുവിന് ചേർന്നതായി തീരട്ടെ. നിന്റെ ഉടവാൾ ഊന്നുമടിയായി മാറട്ടെ. നിന്നെ ആര് കണ്ടാലും അറയ്ക്കുകയും വെറുക്കുകയും ചെയ്യുന്ന വിരൂപനായി മാറട്ടെ. ഓരോ ദിവസം കഴിയും തോറും നിന്റെ മുഖം കറുത്ത കരിക്കട്ട പോലായി തീരട്ടെ. നിന്റെ സൗകുമാര്യം ആവഹിച്ചെടുത്ത് ഞാൻ ഈ ചെപ്പിലടയ്ക്കുന്നു.